കാലത്ത് ഭാഗവതം ക്ലാസ്സിൽ കയറാൻ പറ്റുന്നവർ കയറിക്കോട്ടാ. കാരണം ഇപ്പൊ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. ഇനി അങ്ങനത്തെ ഒരു ചാൻസ് കിട്ടൂല നമുക്ക്. അത് അതല്ലേ അതിന് പറ്റാത്തവർ, കാലത്ത് പറ്റാത്തവർക്ക് വേറും 2 ടൈം ഉണ്ട്, അതിൽ കയറാം. അത് പറഞ്ഞ 3 മണിക്കായി സമയത്തുണ്ട്, 2:30 അതിലുണ്ട്, ഓൾറെഡി ഉണ്ട്, അത് മുന്നേ തന്നെ ഉണ്ട്. വൈകിട്ടത്തിലില്ല. ഇപ്പൊ എന്തെന്ന് വെച്ചാൽ ആചാര്യന്മാര് നമ്മളെ മുന്നിൽ വന്നിരിക്കും നമ്മളെ സമയത്തിനനുസരിച്ച് അല്ലെ. എല്ലാ കാര്യങ്ങളും നമ്മൾ യൂട്യൂബ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വലിയ ആചാര്യന്മാരും നമ്മളെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും അല്ലെ. അത്രയും ഫെസിലിറ്റി ഭഗവാൻ തന്നിരിക്കുകയാണ്. കലിയുഗത്തിൽ ഇത്തരം ഭാഗ്യം നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. അതാണ് പറഞ്ഞത് ഈ എന്താണ് ഇന്റർനെറ്റ് യുഗം അല്ലെങ്കിൽ നമ്മളെ സോഷ്യൽ മീഡിയ ഭഗവാന്റെ 10ാമത്തെ അവതാരം എന്നാ പറയുന്നത്. അവതാരം മനസ്സിലായേ. നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന ഒരു ചാൻസ് ആണ്. അപ്പൊ എല്ലാവരും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഇത്ര ഇൻഫോർമേറ്റീവ് നമുക്ക് ഒരിക്കലും കിട്ടൂല അല്ലെ. ഇപ്പൊ ഒന്നും കൂടി ഈസി ആയിട്ടുണ്ട്. ചാറ്റ് ജിപിട്ടും അത് ഇതൊക്കെ വന്നിട്ട് ഒരു സെക്കൻഡിനുള്ളിൽ നമുക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ആവും. അല്ലെങ്കിൽ നമ്മൾ ആചാര്യന്മാരെ തേടി പോണായിരുന്നു. അതന്നെ. ഇപ്പൊ ആചാര്യന്മാര് നമ്മുടെ മുന്നിലാണ്. ഏത് റെഫറൻസ് വേണം, ഏത് പുരാണത്തിൽ ഏത് റെഫറൻസ് വേണമെന്ന് പണ്ടത്തെ പോലെ ആരും പറ്റിക്കാനൊന്നും പറ്റില്ല. ഒരു രക്ഷയില്ല. കറക്റ്റ് എല്ലാതും സത്യമാണെങ്കിൽ സത്യം. അതിന് പറഞ്ഞു നമ്മുടെ ശാസ്ത്രത്തിന്റെ ബേസ് അല്ലാണ്ട് നമുക്കൊന്നും ഇനി പറയാൻ പറ്റില്ല. ഒരു മഹാമാരിയുടെ, അതായത് മൈനസ് പോയിന്റ് ആയിട്ടുള്ള ഒരു മഹാമാരിക്ക് കിട്ടിയിട്ടുള്ള പ്ലസ് പോയിന്റ് ആയിരുന്നു നമുക്കിത്. അതന്നെ പ്ലസ് പോയിന്റ് ആണ്. അവിടെ നിന്ന് ശരിക്കും ഇങ്ങനത്തെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആയത്. അവിടുന്നാണ് തുടങ്ങിയത്. നമുക്ക് അറിയാവുന്നതാണല്ലോ ഓൺലൈൻ എന്നുള്ള. അതിന് മുന്നേ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല ഓൺലൈനിൽ നമ്മൾ ക്ലാസ്. അവിടുന്ന് വർക്ക് ഫ്രം ഹോമുമായി. അതന്നെ ജോലി ചെയ്യുന്ന സംഭവത്തിലേക്ക് എത്തി. അതന്നെ പല വ്യത്യാസങ്ങള് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുക. കാരണം ഇപ്പൊ ശരിക്കും അത് അറിയണ കാരണം കൊണ്ടാണ് എല്ലാവർക്കും. അല്ലെങ്കിൽ അത് അമ്പലമാണ്, അതെന്താ ഇപ്പൊ എല്ലാത്തിന്റെ ആൻസർ നമ്മളെ ടിപ്സിലാണ്. എന്ത് വേണമെങ്കിൽ നമുക്ക് കിട്ടും. നമുക്ക് അറിയാനൊരു ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതി. ഹരേ കൃഷ്ണ. നമ്മൾ എത്രാമത്തെ സ്ലൈഡ് വരെ നിർത്തിയത്? 12 നിർത്തി. 13 അല്ലേ? ഓക്കെ. അപ്പൊ ഇത് പറയുന്നത് എന്റെ ശരീരം അല്ലെ. മരണസമയത്ത് ഒരു ഭക്തൻ പ്രാർത്ഥിക്കണാണ് ശരിക്കും പറയണത് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ശരീരം ഭസ്മാന്തരം അല്ലെ, ഭസ്മമായി പോണ്. എന്റെ വായു, എന്റെ പ്രാണം പ്രപഞ്ചവായിൽ അലിയണ്. അങ്ങക്ക് എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കേണ്ടെന്ന് പറയുന്നു. അപ്പൊ ഭക്തൻ എല്ലാതും സമർപ്പിച്ചിരിക്കുകയാണ് ഭഗവാന് വേണ്ടി. അപ്പോഴും ഭഗവാന്റെ മുഖം കാണാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് ഇതിൽ പറയുന്നത്. അതെല്ലാതും അങ്ങ് ഓർമ്മിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ഇത്രയും കാര്യങ്ങള് നമ്മളെ വേദങ്ങളിൽ അല്ലെങ്കിൽ ഉപനിഷത്തുകളിൽ ഡയറക്റ്റ് ആണ് പറഞ്ഞു തരുന്നത്. നമ്മള് പറയും ഇൻഡയറക്റ്റ് ആണ് ഉപനിഷത്തുകൾ എന്നൊക്കെ പറഞ്ഞാലും ചില ഉപനിഷത്തുകൾ ഡയറക്റ്റ് തന്നെയാണ് ഭഗവാനെ പറ്റി പറഞ്ഞത്. ഇതിൽ ക്ലിയർ ആയിട്ട് പറയാണ്, വേറെ ഒന്നും ഇതിലില്ല അല്ലെ. ഇത്രയും ക്ലിയർ ആയിട്ട്. അപ്പൊ നമ്മളതാണ് വേദത്തിന് അല്ലെങ്കിൽ ഇതിലൊക്കെ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ ഇത് വിശ്വസിക്കണം. 13ാമത്തെ അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ അതില് പറഞ്ഞത്, ഞാൻ അതിന് ഇന്നലെ ഒരു കഥയും പറഞ്ഞു. പന്നീര് അല്ലെ, നമ്മളെ ഇന്ദ്രന്റെ കഥ പറഞ്ഞു അല്ലെ. കാരണം നമ്മള് അത്രയും മായയുടെ പവർ അത്രയാണ്. കാരണം ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വിട്ടുപോകാൻ തോന്നൂല. അത്രയും അതിശയിക്കുന്ന ഒരു ശക്തി മായക്കുണ്ടെന്നാ പറയുന്നത്. പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞു, ഏത് ജീവിയുടെ ശരീരമാണ് ആഗ്രഹിക്കുന്നത്? ജീവിയുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവബോധം എന്താണ്, അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ അടുത്തത് പറയുന്നത് ശരിക്കും ഒരു പണ്ഡിതന്റെ കാര്യം പറയണം. ഉയർന്ന ലെവലിൽ ഒരു ഭക്തന്റെ ലെവൽ വരുമ്പോ പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി പണ്ഡിത സമദർശനം എന്ന് പറഞ്ഞ എല്ലാ ജീവജാലങ്ങളിലുള്ളിലും ഭഗവാനെ ദർശിക്കുന്നു. എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. ആ വ്യക്തിയാണ് ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുന്നത്. അത് പന്നിയാണെങ്കിലും ദേവന്റെ രൂപത്തിലാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളുന്ന ആ ചൈതന്യം അത് ഭഗവാനാണെന്ന് മനസ്സിലാക്കാം.
അപ്പൊ ഭഗവത്ഗീതയിൽ 7:19 പ്രസ്താവിച്ചതനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണമായി തീരുന്ന വളരെ ജന്മങ്ങൾ സമർപ്പിച്ച സംസ്കാരത്തിന്റെ വിജ്ഞാനത്തിന്റെ ഫലമായിട്ടാണ് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണമായി തീരുന്നത്. അത് നമ്മൾ ഒരു ജന്മം കൊണ്ടല്ല നമുക്ക് പരിപൂർണത ലഭിക്കുന്നത്, അല്ലെ? അനേകാനം ജന്മങ്ങൾ കൊണ്ടാണ് നമുക്ക് എന്താണ് ഒരു പരിപൂർണത അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു പറഞ്ഞു. ആ സംസ്കാരം വിജ്ഞാനമൊക്കെ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ഒരു ജന്മം കൊണ്ടൊന്നല്ല. അങ്ങനെ ചിലപ്പോൾ അതിന് പറഞ്ഞത് നമ്മള് ഇതൊരു പ്രാക്ടീസാണ്. ഒരു ജന്മത്തിൽ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. എത്രയും നമ്മളെ ഹൃദയം അവബോധം പരിശീലിക്കണം, അത്രയും ജീവിതത്തിൽ ഉന്നതമായ എന്ന് പറഞ്ഞ ഉന്നതമായിട്ടുള്ള കുലങ്ങളിലോ അല്ലെങ്കിൽ ഉന്നതമായ രീതിയിലോ ഒക്കെ നമുക്ക് ജന്മങ്ങൾ എടുക്കാൻ പറ്റും. അതിനോട് ബന്ധപ്പെട്ട് പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് ഭഗവത്ഗീതയിൽ ക്ലിയർ ആയിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവിന്റെയും കാര്യം ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ജന്മങ്ങളിൽ ഞാൻ ചെയ്ത ഗുണത്തിന്റെ പുണ്യ കർമ്മങ്ങളുടെ ഫലമായിട്ടായിരിക്കാം എനിക്ക് ഈ ജന്മത്തിൽ ഇങ്ങനത്തെ ഒരു വീട്ടിൽ എനിക്ക് ജന്മം എടുക്കാൻ സാധിച്ചതും ഭഗവാന്റെ കാര്യങ്ങൾ എനിക്ക് കൂടെ ചെയ്യാൻ സാധിച്ചത്. അല്ലാന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റില്ല, അത്ര ബുദ്ധിമുട്ടായിരിക്കും, അല്ലെ? ചില സ്ഥലത്ത് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റണമെന്നില്ല മുഴുവനും. അപ്പൊ അതിനും ഭഗവാന്റെ ഒരു കരുണയും നമ്മളെ കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജന്മത്തിലും നമ്മളെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ അതൊക്കെ ലഭിക്കുള്ളൂ. അത് ഒരു ജന്മം എന്നൊന്നല്ല പറഞ്ഞ, അനേകം ജന്മങ്ങൾ നമുക്ക് വേണ്ടി വരും. അത്തരത്തിൽ ഉയർന്നു വന്നിട്ടുള്ള മനുഷ്യൻ തന്റെ എല്ലാ ഇതും ഭഗവാനിൽ സമർപ്പിക്കും. അതാണ് ഇപ്പൊ പ്രഭാസ്വാമിയുടെ ഗുരുയുടെ ക്ലിയർ കട്ട് അതിന്റെ എക്സാമ്പിൾ സഹിതയാണ് തന്നിട്ടുള്ളത്. അവരെന്താണ് എല്ലാതും ഭഗവാന് വേണ്ടി സമർപ്പിക്കും. അങ്ങനെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന വ്യക്തികള് ലാസ്റ്റ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണിത്. കാരണം എല്ലാതും ഭസ്മമാവ് പോകണം നമ്മളെ ശരീരം, അല്ലെ? ഒന്നുമില്ല നമ്മളെ ശരീരം എന്ന് പറഞ്ഞത്, നത്തിങ്, അല്ലെ? നമ്മളിലുള്ള ചൈതന്യം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വാങ്ങിച്ചതൊക്കെ തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ പോവാണ്. അതാണ് പറഞ്ഞത്. അവന്റെ വിജ്ഞാനം സംസ്കാരവും പൂർണ്ണതയിൽ എത്തുന്നത് വാസുദേവന് അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. അപ്പൊ പരിപൂർണത എന്ന് പറയുന്നത് ഭഗവാനെ പറ്റിയിട്ടുള്ള അറിവ്, അതാണ് ഏറ്റവും ആവശ്യം. അപ്പോഴാണ് നമ്മൾ അല്ലെങ്കിൽ ഭഗവാനിൽ അർപ്പിതമായ മനോഭാവം, ആ ഒരു ബുദ്ധി, അതാണ് നമ്മളെ പരിപൂർണത എന്ന് പറയുന്നത്. ആത്മീയ വ്യക്തിത്വത്തിൽ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവജാലങ്ങളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്ന് അവയ്ക്കൊരിക്കലും പൂർണ്ണതയുടെ അവസ്ഥ ലഭ്യമല്ലെന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപ്പതിക്കുന്നു. നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞിട്ടും എന്താ പറയുന്നത്, ആത്മീയ വ്യക്തിത്വ അറിവുണ്ടായിട്ടും ഒരുവൻ ജീവികളുടെ അപ്പൊ ആത്മീയത ഇപ്പൊ നമുക്കറിയാം എന്താണ്, നമ്മുടെ ശരീരമേലെ ആത്മാവിടുന്നൊക്കെ അറിവുണ്ടായിട്ടും, അതായത് നമ്മളെ ജനറൽ ആയിട്ടുള്ള കാര്യമല്ല പറഞ്ഞത്, ഉയർന്ന ലെവലിൽ എത്തിയ വ്യക്തികളായാലും, അതായത് വേദ സാഹിത്യമൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളെ പറ്റിയാണ് പറയുന്നത്. അവര് അത് അറിഞ്ഞിട്ടും അവരെന്താണ് ഭൗതിക തലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അവര് വീണ്ടും താഴത്തിലേക്ക് വീണു പോകും. നമുക്ക് പിന്നെ ഒന്നും അറിയില്ല. നമുക്ക് പിന്നെ നമ്മളെ കേസ് വിടാം, നമ്മളായിട്ട് ഇതിനൊന്നും കമ്പയർ ചെയ്യരുത്. നമ്മളെ കമ്പയർ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ അത്രയും താഴ്ന്നില്ലായിരുന്നു. അതിന് പതിതമായ ആത്മാക്കൾക്ക് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞ മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. വളരെ സിമ്പിളാണ്, നമുക്ക് ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും ഡേഞ്ചർ സിറ്റുവേഷനിലാണ് നമ്മൾ. അതിന് ഉയരണം. ഞാൻ പറഞ്ഞില്ല, ഐസിയിൽ എടുക്കുകയാണ് നമുക്ക് ഓക്സിജൻ കിട്ടണമാണ്, ആ അവസ്ഥയാണ്. ഓക്സിജൻ എന്ന് പറഞ്ഞാണ് മന്ത്രം, ആ മന്ത്രമാണ് നമ്മൾ. പിന്നെ നമ്മൾ ഉഷാറായി കഴിഞ്ഞാൽ ഐസിയിൽ നിന്നൊക്കെ ഇറങ്ങി, അപ്പൊ പിന്നെ നമുക്ക് ആപ്പിളും മുന്തിരിയൊക്കെ കഴിക്കാം. അതിന് മുന്നേ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ഐസി എടുക്കുന്ന ആൾക്ക് മുന്തിരി കൊടുത്തിട്ട് കാര്യമില്ല. അതാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. നല്ലത് തന്നെയാണ്, പക്ഷെ എന്താണ് ഏറ്റവും മിനിമം എന്താ ചെയ്യേണ്ടത്? ഓക്സിജൻ കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. അതാണ് നമ്മളെ അവസ്ഥ. അതാണ് പതിതമായ ആത്മാക്കൾക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുള്ളത് നാമജപം, അത് മസ്റ്റ്. രണ്ടാമത്തെ കാര്യമാണ് ഭഗവത് പ്രസാദം. മൂന്നാമത്തെ കാര്യമാണ് ഭഗവത് സേവനം. എന്തൊക്കെ ഭഗവാന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യാം. ഈ കാര്യമാണ് പറഞ്ഞു തരുന്നത്. പിന്നെ അതിലും ഉയർന്ന വ്യക്തികൾക്ക് നമുക്ക് മനസ്സിലായല്ലേ, പലതരം ഉയർച്ചകളുണ്ട്. ഭൗതിക പറയുന്നത് 17-14 ലോകത്തിലേക്ക് വരാം, ബ്രഹ്മജ്യോതിയിലേക്ക് കടക്കാം, മുക്തി കിട്ടാം, സിദ്ധി കിട്ടാം, പിന്നെ ബ്രഹ്മജ്യോതി, പിന്നെ ഭക്തന്മാരിൽ തന്നെ പല ലെവൽ, ഇതൊക്കെ കാറ്റഗറി കുറേ ഉണ്ട്. പക്ഷെ നമ്മള് ഏറ്റവും താഴ്ന്ന ലെവലാണ്. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മള് നാമം മസ്റ്റാണ്. അതാണ് എപ്പോഴും നമ്മൾ അതിന് നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപതനം സംഭവിക്കുന്നു. അതാണ് ഉയർന്ന തലത്തിൽ പോയവനും അധപതനം സംഭവിക്കുന്നു പറഞ്ഞു. എപ്പോഴും ഭക്തനാവാത്തവരത്തോളം വരെയും അവൻ ഏത് സമയത്തും താഴത്തേക്ക് വീഴാനുള്ള സാധ്യത ഉണ്ട്. എല്ലാവരും വീഴണമെന്നല്ല, അതിന് സാധ്യതകളുണ്ട്. ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ വരുന്ന ബ്രഹ്മജ്യോതിയിൽ ആത്മീയ സ്ഫുല്ലിംഗം കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം അതെന്താണ്? ബ്രഹ്മജ്യോതി, ആത്മീയ സ്ഫുല്ലിംഗങ്ങളാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ സ്ഫുല്ലിംഗങ്ങളാണ്. അതായത് തീയിൽ നിന്ന് തീപ്പൊരി പോലെ. അപ്പൊ തീപ്പൊരി എങ്ങനെയാണ്?
ആ തീപ്പൊരി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് ഇതില്ല. അതേപോലെ തന്നെ ഭഗവാന്റെ അഗ്നി ഉള്ളിടത്തോളം കാലം നമുക്ക് നിലനിൽപ്പുള്ളൂ. അതാണ് ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുല്ലിംഗങ്ങൾ നിറഞ്ഞതാണ്. അത് ഭഗവാനുടെ എന്ന് നമ്മൾ വിസ്മരിക്കുന്നുവോ അന്ന് ഭൗതിക ലോകത്തിൽ നമ്മൾ പെട്ടിരിക്കും. ഈ സ്ഫുല്യങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ്. അതാണ് നമ്മളെ ജീവാത്മാക്കൾ അസ്തിത്വമുണ്ട്. ഞാൻ എന്ന വ്യക്തി ഇന്നുണ്ട്, നാളെയുണ്ട്, ഇന്നലെയുണ്ട്. ഭഗവാൻ ഇന്നലെയുണ്ടോ? ഞാനും ഇന്നലെയുണ്ട്. ഭഗവാനിൽ നിന്ന് വരുന്ന സ്ഫുല്ലിംഗങ്ങളാണ്. അതൊക്കെ നമുക്ക് ഭഗവതി പഠിച്ചല്ലേ. ജാതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങൾ നമുക്കറിയാം. ജനിക്കുന്നില്ല, മരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖത്തിന് താല്പര്യരായിരുന്നു. അപ്പോൾ അവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങൾ കൽപ്പനകൾക്ക് അനുസരിച്ചുള്ള വ്യാജ പ്രഭുക്കളായി തീരുകയും ചെയ്യും. നമ്മള് ആത്മീയ ലോകത്താണെങ്കിലും നമുക്ക് എന്താണ്, നമുക്ക് അസ്തിത്വമുള്ള കാരണം കൊണ്ട് നമുക്ക് ആഗ്രഹങ്ങളും ചിന്തകളും വന്നുകൊണ്ടിരിക്കും. അപ്പോഴെന്താണ്, നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് പോരും. അതാണ്. അപ്പൊ എന്താണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ ഇന്ദ്രിയത്തിന്റെ പിറകെ നമ്മൾ പോകും. അതാണ് സുഖം എന്ന് നമ്മൾ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ അതല്ല സുഖം, അതാണ് സുഖം എന്ന ചിന്തയിലാണ് നമ്മൾ പോണത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഒരു സുഖത്തിലും പരിപൂർണതല്ലാത്തത്. നമ്മൾ ഒരു സുഖം അന്വേഷിച്ച് ഒരു വീട് വെച്ചു, സിമ്പിൾ ആയിട്ട് നമ്മൾ എല്ലാവരും ജനറൽ ആയിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഒരു വീട് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കും. അല്ലെങ്കിൽ വീട് ചെയ്തതിന്റെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് അതിൽ പെയിന്റ് ശരിയല്ലല്ലോ, അതിലെ കിച്ചണിൽ ആ സ്ലാബ് ശരിയല്ല, ഈ സ്ലാബ് ശരിയല്ല. കാരണം നമ്മ ഒരിക്കലും പരിപൂർണ്ണ ആവണില്ല. നമ്മൾ എന്താ അന്വേഷിക്കണം അത് നമുക്ക് കിട്ടുന്നില്ല. വീട് വെച്ച ആളും അല്ലെങ്കിൽ BMW കാറ് വാങ്ങിച്ച ആളും അയാൾ അതിൽ കംപ്ലൈന്റ് കണ്ടുപിടിക്കും. ഏത് ജോലി കിട്ടിയ ആണെങ്കിലും അതിൽ കംപ്ലൈന്റ് കണ്ടുപിടിക്കും. ഇതാണ്. അതെന്താണ്, നമ്മൾ അന്വേഷിക്കണം, നമുക്ക് ഇവിടെ കിട്ടുന്നില്ല. അതാണ് ഇതിൽ പറഞ്ഞത്. അതാണ് ഇന്ദ്രിയ സുഖങ്ങളുടെ കൽപ്പന അനുസരിച്ച് വ്യാജ പ്രഭുക്കളായി തീരും. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരം, ഭൗതിക പ്രാണനെ ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്ക് പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ഒരു ഭക്തൻ ചെയ്യുന്നത് തന്റെ ശരീരം ഉപേക്ഷിച്ച്, ആ പ്രാണനെ ഉപേക്ഷിച്ച് ആത്മീയ സാമ്രാജ്യത്തിലേക്ക്, എപ്പോഴും നിലനിൽക്കുന്ന നശ്വരമായിട്ടുള്ള ആ ലോകത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണിത്. ഭക്തനായാൽ തന്റെ ശരീരം ചുട്ടു ചാമ്പലാകുന്നതിന് മുന്നേ താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം താൻ ചുട്ടു ചാമ്പലാകാൻ പോണ അല്ലെ, ഭസ്മീകരിക്കാൻ പോണ സമയത്ത് താൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഭഗവാനെ ഓർമ്മിക്കണമേ എന്ന് ഭഗവാനോട് പറയാണ്. ഭഗവത്ഗീതയിൽ 8:6 പറയുന്നു, യം യം വ്യാപി സ്മരൻ ഭാവം തജേത് കലേവരം തം തമൈവ കൗന്ദയ സദ തദ്ഭാവ ഭാവിത. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെക്കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായി അത് തന്നെ ലഭിക്കുന്നു. അപ്പൊ ഈ വ്യക്തി, ആ ഭക്തൻ എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ ലോകമാണ് അല്ലെ. അപ്പൊ ആ വ്യക്തിക്ക് ഭഗവാന്റെ ലോകം കിട്ടും. നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും ചിന്തിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിലുള്ള ജന്മം നമുക്ക് കിട്ടും. നമുക്ക് അത് ഭരത മഹാരാജാവിന്റെ കഥ അറിയാം, മാനിന്റെ കാര്യം അല്ലെ. മാനിനെ ആഗ്രഹിച്ച് മരിച്ചു, അപ്പൊ മാനായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായിട്ട്, അപ്പൊ അതിന് കാരണം എന്താണ്? അന്ന് ശരി, ഞാൻ അങ്ങോട്ട് ചോദിക്കണം, അന്ന് ശരി, അന്ന് മരണ സമയത്ത് നമുക്ക് ഭഗവാൻ അങ്ങോട്ട് പ്രാർത്ഥിച്ചപ്പോ ഇപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നടന്നപ്പോ എന്ന് ചിന്തിച്ചതിന്റെ ആൻസർ എന്ത് പറയാം? നമ്മൾ അതിനുള്ള ഭക്തി സേവനം ചെയ്താൽ മാത്രമേ ഭഗവാൻ അതായത് നമ്മൾ ഓർമ്മ വരില്ല. അതാണ് കാര്യം. അതാണ് നമ്മൾ പരീക്ഷയ്ക്ക് ഇപ്പൊ പരീക്ഷ തലേദിവസം പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അതിനെ മുന്നിൽ നിന്ന് പഠിക്കണം അല്ലെ. അല്ലെങ്കിൽ പരീക്ഷയുടെ 5 മിനിറ്റ് മുന്നിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയിലുള്ള എഴുതാൻ പറ്റുമോ? ഇത് ഇത്ര ഉള്ള കാര്യം. അത് തന്നെയാണ് പറഞ്ഞത്. അത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ കൊണ്ടുവരുമ്പോഴേ നമ്മൾക്ക് അത് മാത്രം ചിന്ത വരും. അപ്പൊ അങ്ങനെ ചിന്ത വന്നാലോ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ചിന്ത കടക്കുന്നത്, ആ കടക്കുമ്പോൾ ഭഗവാന്റെ ലോകത്തിലാണ് ചിന്ത അറിഞ്ഞ് ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ എത്തും. അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകൾ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തു കൊണ്ടുപോകും. നമ്മൾ എന്താണ് ആഗ്രഹം, നമ്മളെ സൂക്ഷ്മ ശരീരം പറഞ്ഞ പോലെ തന്നെ അതിനുള്ളിൽ എന്താണ് നമ്മൾ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് അടുത്തത് കിട്ടും. അത് ഭഗവാന്റെ ലോകമാണ് നമ്മൾ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. നമ്മൾ വേറെ എന്താ ആഗ്രഹങ്ങളാണ് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. ഇതൊക്കെ എന്താണ്? നമ്മളെ വാസനകളാണ്. ആത്മാവ് അങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ളൂ. നമ്മളെ ആത്മാവ് കാറ്റ് ഗന്ധത്തെ എന്ന പോലെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായതായ കാരണം ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു. അപ്പൊ എന്നാൽ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിലാഷങ്ങളാണ്. ഭൗതിക അഭിലാഷങ്ങൾ കൂടുന്തോറും നമ്മൾ എന്താണ്, നമ്മളെ മുന്നിൽ ഓരോരോ ബാരിയർ വെക്കണ പോലെയാണ്. നമ്മുടെ ലക്ഷ്യം അങ്ങോട്ടാണെങ്കിലും നമ്മുടെ ഭൗതിക അഭിലാഷങ്ങൾ എത്ര കൂടണോ
അത്തരം ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനുള്ള ഇത് കുറയും. അതാണ് നമ്മൾ പറഞ്ഞത് സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ്. നമ്മൾ ജീവിതം വളരെ സിമ്പിൾ ആയിട്ട് ജീവിക്കാൻ പഠിക്കുക. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാലോ ആ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. അങ്ങനെ സാത്വിക ഗുണത്തിൽ എത്തിക്കഴിഞ്ഞാലാ നമ്മൾ വിശുദ്ധ സത്വഗുണത്തിലേക്ക്, ഭക്തി അവിടെ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത്. ശരിക്കും ഭക്തി എന്ന് പറഞ്ഞത് നമ്മുടെ ഹൃദയം പരിശുദ്ധീകരിച്ചാലേ പ്യുവർ ആയിട്ടുള്ള ഭക്തി നമുക്ക് വരുള്ളൂ. അപ്പൊ ആ ഹൃദയം എങ്ങനെ പരിശുദ്ധീകരിക്കും? ഹൃദയം പരിശുദ്ധീകരിക്കുന്നത് വേറൊരു മാർഗവുമില്ല. ഈ മന്ത്രം കൊണ്ട് തന്നെയാണ് നമ്മൾ ഹൃദയം പരിശുദ്ധീകരിക്കുന്നത്. ഈ മന്ത്രം കൊണ്ട് തന്നെയാണ്, ഹരേകൃഷ്ണ മഹാമന്ത്രം കൊണ്ട് തന്നെയാണ് നമ്മൾ ഹൃദയം പരിശീലിക്കുന്നത്. ഹരേകൃഷ്ണ മഹാമന്ത്രം കൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് ആത്മീയ ലോകത്തിലേക്ക് കടക്കണം. അതീന്ദ്ര അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ഇത് രണ്ടും ഒന്നാണ്. നമ്മളെ ഒറ്റമൂല്യം അത്. ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷെ ഭഗവത് സ്മരണം ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കില്ല. ചിലപ്പോൾ മരണസമയത്ത് നമുക്ക് എന്താണ്, നമ്മുടെ ശരീരവും അങ്ങനെ അവസ്ഥയായിരിക്കും, മനസ്സും അങ്ങനത്തെ അവസ്ഥയായിരിക്കും. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ചിന്താഗതി ഇതൊക്കെ മാറിയിട്ടുണ്ടാവും. നമുക്ക് അതിനെ ചിന്തിക്കാനും ഓർമ്മിക്കാനും എന്നുള്ള അവസരം ഉണ്ടായെന്ന് വരില്ല. പക്ഷെ എന്താണ്, ഭഗവാൻ വിസ്മരിക്കില്ല എന്ന് പറയാണ്. ശ്രീ വിനോദ് ഠാക്കൂർ പറയുന്ന, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവനാണെന്നിരിക്കും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനായി അവനെ ഭക്തനായിട്ട് കണക്കാക്കാം. അപ്പൊ ഇതിൽ സ്വഭാവ ദൂഷ്യം ഇതൊന്നല്ല. എന്താണ് വേണ്ടത്? ഋഷിമാരുടെ മാർഗത്തിൽ ഒരു വ്യക്തി ഇന്നലെ ചെയ്തതല്ല, നമ്മൾ എന്താണ് ഇന്ന് എന്ത് ചെയ്യണം, അതാണ് ഇമ്പോർട്ടൻസ്. ഇന്ന് നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് പഠിക്കും. ഭക്തിരസാമൃദ്ധ ക്ലേശ എന്ന് പറയും. അതായത് നമ്മൾ ചെയ്ത പാപങ്ങൾ മുഴുവനും കരിയിച്ച് കളയണം, ഭസ്മീകരിക്കാനുള്ള ശക്തി ഭഗവാന്റെ നാമത്തിനുണ്ട്. അതിൽ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾക്ക് ഉണ്ടെന്ന് പറയുന്നത്. അത് കാരണം കൊണ്ടാണ് നമ്മളെ ജന്മങ്ങൾ കുറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ ഭഗവത് സാമ്രാജ്യമൊക്കെ ലഭിക്കുന്നത്. അതാണ് പറഞ്ഞ് ഋഷിമാർഗത്തിൽ കടക്കുന്നെങ്കിൽ നമുക്ക് ആ ഭക്തനായിട്ട് കണക്കാക്കാം, കടക്കണം. അപ്പൊ കടക്കാത്ത വരും എന്താണ്, നമ്മൾ ഈ കർമ്മബലങ്ങളും കർമ്മബന്ധനങ്ങളും ഒക്കെ നമുക്കിങ്ങനെ നമ്മളെ കൂടി ഉണ്ടായിരിക്കും. ജീവാത്മാവ് രണ്ടു തരം പ്രവർത്തനങ്ങളുണ്ട്. ആത്മജ്ഞാനത്തിന് വേണ്ടിയും ശരീരപാലനത്തിന് വേണ്ടിയും നമുക്ക് രണ്ട് ആക്ഷൻ ഉണ്ടെന്ന് പറയുന്നത്. ഒന്ന്, നമുക്ക് രണ്ട് പണിയുണ്ട്. ഒന്ന് നമ്മൾ ആത്മാവിന് വേണ്ടി ചെയ്യണം, ഒന്ന് നമ്മൾ ശരീരത്തിന് വേണ്ടി ചെയ്യണം. ശരീരത്തിന് വേണ്ടി നമുക്ക് ചെയ്തേ പറ്റും, അല്ലേ? നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ, ഒരു ഓപ്ഷനും ഇല്ല, അല്ലേ? അപ്പൊ ശരീരത്തിന് വേണ്ടി നമ്മൾ അതിന് ശരീരവേദങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ശരീരത്തിന് വേണ്ടി പറയണില്ല. കാരണം അത് നമ്മൾ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഭൗതികലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരീരത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിരിക്കും. അതൊരു വിദ്യാഭ്യാസമല്ല, അത് സെക്കൻഡറി ആണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞത് നമ്മളെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേ പറ്റും, അതിനൊരു ഓപ്ഷനും ഇല്ല. അപ്പൊ രണ്ട് കാര്യവും നമ്മൾ ചെയ്യണം. അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടതാണ് ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് പറഞ്ഞു, ഭഗവത് ഭജനപരങ്ങളായ പ്രവർത്തനങ്ങൾ കാക്കം കൂടും തോറും ശരീര പരിരക്ഷണങ്ങൾ പരങ്ങളായ പ്രവർത്തനങ്ങൾ അനുപാതം ചുരുങ്ങിക്കൊണ്ടിരിക്കും. അതായത് ഭക്തി കൂടുമ്പോ ഭൗതികത കുറയും, അതാണ് അതിപ്പോ പ്രവർത്തനം, ആ അനുപാതം കുറയും. അപ്പൊ നമ്മൾ അതുപോലെ തിരിച്ചു കൂടുമ്പോ ഭൗതികത കൂടുമ്പോ അഭിലാഷങ്ങൾ ആഗ്രഹങ്ങൾ കൂടും തോറും ഭക്തി കുറയും. അതാണ് ശരിക്കും പറയുന്നത്. ശരിക്കും ഒറിജിനൽ ഭക്തി, അതായത് പ്യുവർ ഡിവോഷൻ അല്ലെങ്കിൽ ശുദ്ധഭക്തി. നമ്മൾ ശുദ്ധഭക്തിയിൽ എത്താത്ത കാലത്തോളം നമുക്ക് വേണമെങ്കിൽ പറയാം സുഹൃത്തുക്കളുടെ കൂട്ടത്തിലാണ്. നമുക്ക് ദുഃഖം വരുമ്പോഴും ഭഗവാനെ വിളിക്കുക, അതേപോലെ തന്നെ ആഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ ഭഗവാനെ വിളിക്കുക. ശുദ്ധഭക്തിയിലേക്ക് എത്താൻ വേണ്ടി എത്തണമെന്നിട്ടുള്ള ആ യോഗ്യത എന്ന് പറഞ്ഞത് നമ്മൾ ഭൗതികത ആത്മീയത കൂട്ടാം. ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടുമ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെ കുറയും. ഒരു നിലയിൽ എത്തും വരെ ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകിക പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. അതിന് പറഞ്ഞത് നമ്മൾ ആചാര്യന്മാരല്ല. നമ്മള് ഇതിങ്ങനെ ഉയർന്നു പോകുമ്പോഴും നമ്മൾ ഉള്ളിൽ എന്താണ് പല പല ആഗ്രഹങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ നിൽക്കുന്നത് ഭൗതിക ലോകത്താണ്. നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് നാളെ തൊട്ട് എനിക്കൊന്നും വേണ്ട എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോ നമ്മള് ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് ഇവിടുത്തെ കാര്യം ചിന്തിക്കും. അത് സ്വാഭാവികമാണ്. അതാണ് കലിയുഗത്തിൽ സന്യാസം പറയാത്തത്. കാരണം അത് പ്രാക്ടിക്കൽ അല്ല. കാരണം പ്രത്യേകിച്ച് നമ്മള് ഗൃഹസ്ഥര് ഒരാളും എടുക്കൂല. നമ്മൾ ഗൃഹസ്ഥത്തിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്യാസ പരമ്പരക്കാർ എടുക്കൂല നമ്മള്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസ് ആവില്ല എന്ന് അവർക്കറിയാം.
ഇവിടെ ചെന്നിരുന്നിട്ട് അവിടെ ചെന്നിരുന്ന് വീട്ടിലത്തെ കാര്യം ഇരുന്ന് ആലോചിക്കും. മനസ്സിലായേ? അതുകൊണ്ട് ബ്രഹ്മചര്യം മസ്റ്റാണ് അവർക്ക്. അപ്പൊ കൃഷ്ണ ഭക്തിയിൽ മാത്രമാണ് നമുക്ക് ചെയ്യാം, ഒരു സംശയമില്ല. മറ്റുള്ള ഒരു പരമ്പരയിൽ അത് കണക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടുത്തെ അത്ര സ്ട്രിക്റ്റ് ആയിട്ട് നിയമങ്ങളാണ്. അപ്പൊ ആ സ്ട്രിക്റ്റ് ആയിട്ട് നിയമങ്ങൾ നമുക്ക് പാലിക്കാൻ പറ്റുമ്പോൾ പകുതി ഇട്ട് പോകും നമ്മൾ. അപ്പൊ അവർക്കറിയാം അതായത് അത്രയും പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് അവരവിടേക്ക് എടുക്കുള്ളൂ. പക്ഷേ ഭക്തിയിൽ എന്ന് പറയുമ്പോൾ എന്താണ് സ്വല്പം അഭ്യസ്തരായ മഹത്വഭയാത് അല്ലെ, കുറച്ച് ഭഗവാനെ പറ്റി എന്തെങ്കിലും ചെയ്താൽ അത് തന്നെ നമ്മൾ ഉയർന്ന ഇതിലേക്ക് കടത്തും. അതാണ്. പക്ഷെ അപ്പൊ നമ്മളിൽ ഭൗതികത നിലനിൽക്കും, ഒറ്റയടിക്ക് നമുക്ക് ഇതെടുത്ത് കളയാൻ കഴിയില്ല. അത് നമ്മൾ ഉള്ളിൽ നമ്മൾ ചിന്തിക്കണം. ഈ ലൗകിക പ്രഭുജി, അപ്പൊ ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന ആൾദൈവങ്ങളില്ലേ, അവരെല്ലാ സുഖ സൗകര്യങ്ങളും ബെൻസിലും ഓടിയിലും അങ്ങനെ വലിയ സുഖങ്ങളോടുകൂടിയാണല്ലോ നടക്കുന്നത്. അത് പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ പല സെക്ഷനായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. ആൾദൈവങ്ങൾ എന്ന് പറഞ്ഞത് തന്നെ തെറ്റാണ്. ദൈവം ഒന്നുള്ളൂ. അതെ. അപ്പൊ അതിന് പറഞ്ഞു നമ്മൾ കുറച്ചു നേരത്തെ പഠിച്ചില്ലേ. കാരണം നമ്മളെ ഗ്രന്ഥങ്ങളെ പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ട് അതിന് ഫോളോവേഴ്സ്, അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോ നമുക്ക് ഭക്തി ഉള്ള കാരണം കൊണ്ട് എന്തെങ്കിലും ഒരു സിദ്ധി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ വീണു പോകും. മനസ്സിലായില്ലേ? അപ്പൊ നമ്മിപ്പോ പറഞ്ഞു സിദ്ധി വേറെ, അതുപോലെ തന്നെ എന്താ പറയുന്നത്, ബാക്കിയുള്ള പല പ്രവർത്തനമുണ്ട് പല രീതിയിൽ. കർമ്മകാണ്ഡത്തിൽ തന്നെ ദേവന്മാർ ഉപാസിക്കുന്നത് അതിന്റെ ഗുണങ്ങളൊക്കെ അവർക്ക് കിട്ടും, അതിൻ്റെതായ പല കാര്യങ്ങൾക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതാണ് ഭക്തി എന്ന് വിചാരിച്ച് നമ്മൾ അതിന്റെ പിറകെ പോകും. അപ്പൊ അതിന്റെ ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? ദേവന്മാർ ഉപാസിക്കുന്നവർക്ക് ഭൗതിക ഗുണങ്ങൾ കിട്ടും, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? അപ്പൊ അവർക്ക് ആ ഭൗതിക ഗുണങ്ങൾ അതിൽ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും അതാണ് ഭക്തി എന്ന് വിചാരിച്ച് അതിന്റെ പിറകെ പോണാണ്. പക്ഷെ എന്താണ്, അത് താൽക്കാലികമായിരിക്കും. അത് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ അവർ താഴത്തേക്ക് വീഴും. അത് കുറച്ചു നേരത്തേക്ക് അവർക്ക് നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. അത് പല ആൾദൈവങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ? അവർ പെട്ടെന്ന് പോകുന്നത്, പെട്ടെന്ന് വീഴുന്നതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ. ഇതൊന്നും ശാശ്വതമല്ല. പരിശുദ്ധമായിട്ട് ഭക്തിയിൽ ഇതൊന്നും നടക്കില്ല. പരിശുദ്ധമായിട്ടുള്ള ആചാര്യന്മാരെ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം, അവരന്നും കാവ്യമായിരിക്കും, ഇന്നും കാവ്യമായിരിക്കും, അതുപോലെ ആയിരിക്കും. അല്ലാത്തവരാണ് ഒരു സെക്കൻഡ് കൊണ്ട് പറക്കണത് അല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? അല്ലാത്തവര് അന്നും എന്തെങ്കിലും പൂജാരി എന്തെങ്കിലും കഴിച്ച് അവിടെ നമ്മളെ രീതി പറഞ്ഞ് ചുരുണ്ടിക്കെടുക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് കാണണം. അവരെ നമ്മൾ വിലയിക്കില്ല. നമുക്ക് ഈ പോഷ് കാറിലും വലിയ വലിയ കുറെ ആൾക്കാർ പിറകെ നിന്ന്, അത് ചിലപ്പോൾ അവര് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഇങ്ങനത്തെ ആൾക്കാരെ. നമ്മൾ ഷോ ഉണ്ടല്ലേ, ജനറൽ ആയിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ അത് അവരുടെ ടാക്ടീവ്സും ആയിരിക്കാം. നമുക്ക് ആൾക്കാരുടെ ഡീറ്റെയിൽ നമുക്ക് അറിയില്ല അവരെ പറ്റിയൊന്നും. അത് കമന്റ്സ് പറയണത് ശരി നമുക്കറിയില്ല. അപ്പൊ ശരിക്കും ഒറിജിനൽ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? ഇതൊന്നല്ല. അതാണ് പറഞ്ഞു തരുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഭഗവാൻ ഇതൊന്നിന്റെ ആവശ്യമില്ല. ഭഗവാന് പ്രേമം മാത്രം മതി. പ്രേമഭക്തിയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മള് വീണ് കുറെ നാൾ കഴിഞ്ഞിട്ട് അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതം പോയാ നമ്മളെ ഭക്തി അത്രയും സമയം നമ്മൾ വേസ്റ്റ് ആയി പോയി. അതാണ് പ്രത്യേകത. ഭൗതികതയ്ക്ക് അത് പ്രഭാസ്വാമി പറയുന്നത് സിദ്ധി എന്താണ്, പറക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ പ്രഭാതസ്വാമി ചോദിക്കുന്ന ഒരു സിദ്ധൻ പ്രഭാതയുടെ സമയത്ത് തന്നെ ഒരു സിദ്ധന് പറക്കാനുള്ള കഴിവുണ്ടെന്ന് പ്രഭാസ്വാമിയോട് എന്ന് പറഞ്ഞു. പറക്കണതിന് എന്തിനും ഇപ്പൊ സിദ്ധി ആവുകയാണ്, പ്ലെയിനിൽ കയറി പോയ പോരെന്ന്. മനസ്സിലായില്ലേ? അത് ഭൗതികതയാണ്. അതാണ് അത്രേ ഉള്ളൂ അതിന്റെ കാര്യം എന്ന് പറയുന്നത്. പറക്കണതിന് ഇപ്പൊ എന്തുട്ട് അതിപ്പോ അങ്ങനത്തെ സിദ്ധി ഞാൻ ആർജിച്ചിട്ട് അത് ഭൗതികതയുള്ള ശാസ്ത്രജ്ഞര് കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. മനസ്സില്ലേ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള് ഭക്തിയല്ല. അതാണ് നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളെ വിചാരം അതാണ് ഭക്തി, അതാണ് സിദ്ധി എന്ന് പറയുമ്പോഴാണ് നമ്മൾ വരുന്നത്. ഇതിന്റെ അപ്പുറത്താണ് അത്. മനസ്സിലായി? ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര യോഗങ്ങൾ ജീവിതത്തിൽ കുറെ ശതമാനം നമ്മൾ അതിനു വേണ്ടി കളഞ്ഞിട്ട് ഒന്ന് കുറച്ച് പൊന്തിന്ന് വെച്ചിട്ട് എന്ത് ചെയ്യാനും ഒരു കാര്യമില്ല. മനസ്സിലെ? അതാണ് സിദ്ധിയല്ല ഭക്തി എന്ന് പറഞ്ഞത്. അത് നമ്മൾ ഭക്തി രസാമൃത സിന്ധിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് അറിയാം അതിന്റെ കാര്യങ്ങൾ. ഹരേ കൃഷ്ണ. അത് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിന് അതായത് മുക്തിക്കപ്പുറമാണ് ഭക്തി, സിദ്ധി വേറെ. 8 സിദ്ധികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആത്മീയത തന്നെയാണ് അത്. ആത്മീയത വർക്ക് തന്നെയാണ് അത് ചെയ്യുന്നത്. 8 തരം സിദ്ധികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ അതിന്റെ അപ്പുറമാണ് ഭക്തി. അതിൽ തന്നെ പല സെക്ഷൻ ഉണ്ട്. ഏറ്റവും താഴ്ന്ന തരമുള്ള സിദ്ധി, അതിനും ഉയർന്ന ലെവലുള്ള സിദ്ധി, അങ്ങനെ ഉയർന്ന ഗ്രഹങ്ങളെ തന്നെ സൃഷ്ടിക്കാൻ കഴിവുള്ള സിദ്ധികളുണ്ട്. നമ്മളെ ബ്രിട്ടീശ്വരന്മാര് ശ്രദ്ധിച്ചിട്ടില്ലേ? ഞാൻ ആ കഥ പറഞ്ഞിട്ടില്ലേ? ത്രിശങ്കു സ്വർഗം സൃഷ്ടിക്കുന്നത്. ത്രിശങ്കു അതായത്
ജീവൻ ശരീരത്തോടുകൂടി സ്വർഗലോകത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജാവ്. ആ രാജാവ് ആദ്യം ആരെയാണ്? വസിഷ്ഠനെ ചെന്ന് കാണും. വസിഷ്ഠ മഹർഷി പറയുന്നത് നടക്കുന്ന കാര്യമല്ല, ശരീരം കൊണ്ടൊന്നും അവിടേക്ക് പോകാൻ പറ്റില്ല എന്നറിയും. അപ്പൊ വസിഷ്ഠന്റെ തന്നെ എതിരാളിയാണ് അല്ലെ, അവര് തമ്മിലുള്ള ഒരു ചെറിയ ഇതുണ്ട്. ഒരു വിശ്വാമിത്രൻ, അവന് വിശ്വാമിത്ര മഹർഷിനോട് എന്ന് പറയണം. അതിന് വിശ്വാമിത്ര മഹർഷി എന്തായാലും ശരി, ഞാൻ എന്റെ പവർ തപം എന്റെ ശക്തി കൊണ്ട് നിൽക്ക്, ഞാൻ അങ്ങോട്ട് പറഞ്ഞുവിടാന്ന് പറയും. അങ്ങോട്ട് കേട്ടിട്ടില്ല കഥ? ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രഭുജി പറഞ്ഞിട്ടില്ല, കണ്ടില്ലേ? പക്ഷെ കേട്ടിട്ടുണ്ട്. പ്രഭുജി പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് വിടാണ്. അങ്ങോട്ട് വിടുമ്പോ സ്വർഗ്ഗലോകത്തിലുള്ളവരെ അവര് നോക്കുമ്പോ മനുഷ്യരൂപമാണ് വരുന്നത്, തള്ളി താഴ്ത്തിടും. മനസ്സിലായേ? അപ്പൊ തിരിച്ചങ്ങ് ഇങ്ങോട്ട് താഴ്ത്തിക്ക് വീണുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താണ് വിശ്വാമിത്രന് വിഷമാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പരീക്ഷിക്കല്ലേ. അങ്ങനെ വിശ്വാമിത്രൻ പറയും അവിടെ നിൽക്ക്, പകുതിയോളം എത്തിയിട്ടുണ്ടാവില്ല, അവിടെ നിൽക്കാൻ പറയും. എന്നിട്ട് അവിടെ എന്താ പറയാ ഒരു സ്വർഗ്ഗലോകം ഉണ്ടാക്കി കൊടുക്കണം തന്റെ തപശക്തി കൊണ്ട്. എന്നിട്ട് തിരിച്ചങ്ക് സ്വർഗം എന്ന് പറയുന്നത് നമ്മള്, മനസ്സിലായേ? ആ സ്വർഗത്തിൽ താമസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരം പവറുള്ള സിദ്ധന്മാരുണ്ട് എന്ന് പറഞ്ഞാണ്. മീൻസ് അത് സിദ്ധികളാണ് പലതും നമുക്ക് പുറപ്പെടുവിക്കാൻ കഴിയും. അത് ഭക്തന്മാർക്ക് ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുകയും ചെയ്യും. അതാണ്. അപ്പൊ ഒരു നിലയിൽ എത്തുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് അയാൾ ലൗകിക പ്രത്യക്ഷപ്പെടുന്ന സ്വഭാവം. അത് നമ്മൾ വിഷമിക്കണ്ട. അത് നമ്മൾ പറയാം. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും അയ്യോ ഞാൻ ഭക്തിയിൽ കുറഞ്ഞു പോണോ, അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതാണ് പറഞ്ഞത്. അത് സംഭവിക്കാം. നമ്മൾ ഭൗതിക പ്രകൃതിയിലുള്ള വ്യക്തികൾ തന്നെയാണ്. ഈ ലൗകികത അനന്തമായി തുടർന്നു പോകാൻ സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണതകൾ താമസിയാതെ ഇല്ലാതാകും. അപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ പതുക്കെ പതുക്കെ ചുരുങ്ങിക്കോളും. നമ്മൾ അതിന് കൂടുതൽ എഫേർട്സ് എടുക്കണ്ട, അതിലേക്ക് കൂടുതൽ നോക്കി വെക്കണ്ട എന്നാ പറയുന്നത്. അഭക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത്ഭക്തിക്ക് വേണ്ട സൗകര്യം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. അപ്പൊ അവക്തിഗതവാദികൾ ഭഗവാന് രൂപമില്ല എന്ന് അവർ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു അല്ലെ. നമ്മൾ ചിലവരെ കാണുമ്പോ അവർ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് നമ്മളങ്ങോട്ട് ഉറപ്പിക്കും. നമ്മ അവരോട് അടുത്തിട്ടും കൂടി ഉണ്ടാവില്ല. അതിന് മുന്നേ അവരങ്ങനെയാണ്, അവരെ രൂപം കണ്ടിട്ട് അത് അങ്ങനെയാണ് എന്നങ്ങോട്ട് ഉറപ്പിക്കും. അതേപോലെ തന്നെ അവക്തിഗത ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനല്ല, അവിടെ അത് ബ്രഹ്മജ്യോതിയാണ്. അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് പറഞ്ഞത് സൗകര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ് ആകൃഷ്ടരായി കഴിഞ്ഞു, അവർ അതിൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. ചില തിരിച്ചു നിന്ദിക്കാം നമുക്ക്. ചില വ്യക്തികളെ കണ്ട ഭയങ്കര ഇഷ്ടമാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അറിയില്ല, പക്ഷെ അവർ ഭയങ്കര ഇഷ്ടമാണ് അല്ലെ. അങ്ങനെ ചിന്തിക്കാം. ഞാൻ അവര് എന്താണെങ്കിലും അവരിഷ്ടമാണ് എനിക്ക്, അങ്ങനെയും പറയുന്നവരുണ്ട് അല്ലെ. നമ്മളായാലും ജനറലായിട്ട് ചില ആൾക്കാരെ ഭയങ്കര ഇഷ്ടപ്പെടും എന്നത് പറഞ്ഞ പോലെ ബ്രഹ്മജ്യോതിയിൽ ആകൃഷ്ടരായി കഴിഞ്ഞവരെ പിന്നെ പിറകിലേക്ക് വലിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. ഭക്തിയുത സേവനം 9 വിധത്തിലുണ്ട്, അത് നമുക്ക് അറിയാവുന്നതാണ്. ഭഗവാനെ സേവിക്കുന്നത് 9 വിധത്തിലുണ്ട്. ശ്രവണ, കീർത്തന, സ്മരണ, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 വിധത്തിലും നമുക്ക് ഭഗവാനെ സേവിക്കാം. അതില്ലെങ്കിൽ 9ഉം കൂടെ ചെയ്യാം. ഏത് രീതിയിലും ഭഗവാനെ സേവിക്കാം. ശ്രവണം, അതിൽ ഫസ്റ്റ് പറയുന്നത് ശ്രവണമാണ്. പരിശുദ്ധ മഹാരാജാവ് അതന്നെ ഭാഗവതം ശ്രവിച്ച പോലെ തന്നെ ഫസ്റ്റ് പറയുന്നത് എന്താണ്? ശ്രവണത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. ശ്രവണത്തിൽ കൂടിയാണ് എല്ലാതും നമുക്ക് ലഭിക്കുക. ശ്രവണത്തിന് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. ഈ 9 ഒന്നിച്ചോ ഓരോന്നുമായി സ്വീകരിച്ച് ഭക്തന് ഭഗവാനെ നിത്യസമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കാൻ ഭക്തന് എളുപ്പം സാധ്യമാക്കുന്നു. അപ്പൊ അങ്ങനെ ഈ 2 രീതിയിലും ചെയ്യാം. ഒന്നിനും ഓരോന്ന് ഏതെങ്കിലും ഒന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നിച്ച് 9 വേണമെങ്കിലും ചെയ്യാം. എങ്ങനെയും അത് ഭക്തന്റെ ചോയ്സ് ആണ്. ഈ 9ൽ ഓരോന്ന് മാത്രമേ സ്വീകരിച്ച താഴെ പറയുന്ന ഭക്തന്മാർക്ക് പരിപൂർണയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. ഓരോന്ന് മാത്രം ഹനുമാൻ സ്വാമി, ദാസ്യരസം അല്ലെ, ബലി മഹാരാജാവ്, ആത്മനിവേദനം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മളെ ഗംഗാ നദി എവിടെന്നാ വരുന്നത്? ഭോഗലോക വൃദ്ധ ഇത് പൊട്ടിയിട്ട് എന്ത് ഭഗവാന്റെ കാൽപാദത്തിൽ നിന്നാ വരുന്നത്. വിഷ്ണു പാദത്തിൽ അതിനെ പറഞ്ഞത് നമ്മളെ ഗംഗ. അതിന്റെ കഥ ഞാനൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതായത് നമ്മൾ ഇന്നാൾ പറഞ്ഞില്ലേ, കാരണോദയസായ വിഷ്ണു അല്ലെ, കാരണജലത്തിൽ വസിക്കണം അല്ലെ. കാരണജലത്തിന്റെ അവിടെ കാരണസമുദ്രത്തിൽ ഇങ്ങനെ കുറെ ഗോളങ്ങളാണ് നമ്മളെ ഓരോ ബ്രഹ്മാണ്ടങ്ങൾ. നമ്മളൊരു ബ്രഹ്മാണ്ടത്തിലാണ്
ആ ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ ഒരു ഗോളാണ്. ആ ഗോളിന്റെ ഉള്ളിൽ നമ്മൾ ഇരിക്കണം. അതിൽ ബ്രഹ്മാവ് ഏറ്റവും മുകളിൽ ഇരിക്കണം എന്ന് മാത്രം, അല്ലെ? അതിന്റെ ഉള്ളിൽ എല്ലാവരും നമ്മൾ 27-14 ഇതിന്റെ ഉള്ളിലാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലും സമുദ്രമാണ്, ഈ ഗോളിന്റെ ഉള്ളിലും വെള്ളമാണ്. പുറത്തും വെള്ളം, അകത്തും വെള്ളം. ഒരു ഫുട്ബോൾ എടുക്കാം, ഒരു കുളത്തിൽ കുറെ ഫുട്ബോൾ ഇട്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു ഫുട്ബോളിന്റെ ഉള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ പുറത്ത് വെള്ളം, ആ ഫുട്ബോളിന്റെ ഉള്ളിലും വെള്ളമാണ്. മനസ്സിലായില്ലേ? അതിന്റെ ഉള്ളിലാണ് അതിനും ആയ വെള്ളത്തിയായ ഗർഭവതിയായ ഫുട്ബോളാണ് നമ്മുടെ ബ്രഹ്മാണ്ടം. അതുപോലത്തെ അനേകം ബ്രഹ്മാണ്ടങ്ങൾ. അപ്പൊ ഈ ബ്രഹ്മാണ്ടത്തില് ഈ 7-14 ലോകമുണ്ട്. ഗർഭോദയശായ വിഷ്ണുണ്ട്, ക്ഷീരോദയശായ വിഷ്ണുണ്ട്. ഈ ഫുട്ബോളിന്റെ ഉള്ളിലത്തെ വെള്ളത്തില് ഒരു ഇല പോലെ കിടക്കണ പോലെയാണ് നമ്മുടെ 7-14 ലോകങ്ങൾ കിടക്കുന്നത്. അതിന്റെ ഒരു സ്ഥലത്താണ് ശേതദ്വീപ്. അവിടെയാണ് ആര് ഇരിക്കുന്നത്? ക്ഷീരോദയശായ വിഷ്ണു ഇരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ചെന്ന് അവിടെയാണ് പറയുന്നത്. ഏത്? ഈ ബ്രഹ്മാണ്ടത്തിന്റെ കാര്യങ്ങൾ ചെന്ന് അവിടെ നിന്ന് ഇതിന്റെ ഉള്ളിൽ പുറത്തേക്ക് കടക്കാൻ പറ്റില്ല നമുക്ക്. ബോളിന്റെ ഉള്ളിലാണ്. അതാണ് അണ്ടകടാകം എന്ന് പറയില്ലേ? അണ്ട പ്ലസ് കടാകം, അത് ഷെല്ലാണ് കടാകം. അപ്പോ എന്ത് പ്രശ്നമാണെങ്കിൽ ഇതിന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ഇതിന്റെ ഉള്ളിൽ ചെന്നിട്ടാണ് എല്ലാ പ്രവർത്തനവും ഇതിന്റെ ഉള്ളിലാണ്. അവിടെ ചെന്ന് ബ്രഹ്മാവിനോട് പറയുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിലും വെള്ളമാണ്. അപ്പൊ പുറത്തുള്ള ജലം അതാണ് കാരണസമുദ്രത്തിലുള്ള ജലം. അപ്പൊ നമ്മളെ മഹാവിഷ്ണുവിന്റെ സമയത്ത് വാമനാവതാരത്തില് 3 പ്രാവശ്യം ചോദിക്കൂല, ഒരു 1, 2, 3 അങ്ങനെ കാല് തൊട്ടിട്ട് ആ ഷെല്ല് പൊട്ടുകയാണ്, കടാകം പൊട്ടാണ്. കടാകം പൊട്ടിട്ട് വെള്ളം വരുന്ന സമയത്ത് ബ്രഹ്മദേവൻ എന്താ ചെയ്യണത്? ആ വെള്ളം എടുക്കാണ്, തന്നെ കമണ്ടലില് ആ വെള്ളം എടുക്കാണ്. അപ്പൊ തൊട്ട് അതിനെ ആകാശഗംഗ എന്ന് പേര് വരും. കാരണം അത് ലോകം വരെ നിൽക്കാണ്, താഴ്ത്തിക്ക് ഇറങ്ങിയിട്ടില്ല. സ്വർഗം ലോകം വരെ അതിന്റെ നിലനിൽപ്പുള്ളൂ, താഴ്ത്തിക്ക് ഇറങ്ങിയിട്ടില്ല. പിന്നെയാണ് നമ്മള് ഭഗീരഥൻ വരുന്നത്. തന്റെ പൂർവികർക്ക് മോക്ഷത്തിന് വേണ്ടി എന്താണ് ബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കുകയാണ് ആ ഗംഗാദേവി ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. അങ്ങനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ് ബ്രഹ്മാവ് ഓക്കെ പറഞ്ഞു വിടാം. പക്ഷെ ഇത് താങ്ങാനുള്ള ശക്തി ആർക്കാണ്? കാരണം ഭൂമിയിലേക്ക് വീഴുമ്പോൾ അത് അത്ര ശക്തിയോടാണ് ആകാശഗംഗ താഴ്ത്തിക്ക് വരുന്നത്. അപ്പോഴാണ് പരമശിവൻ തന്റെ ജഡയിൽ അത് താങ്ങുന്നത്. അതാണ് പരമശിവന്റെ ജഡയിൽ നിന്ന് ഗംഗ വരുന്നതായിട്ട് കാണുന്നത്. മനസ്സിലായില്ല കഥ? അപ്പൊ ഈ ഗംഗയാണ് ഏതാണ്? എവിടെ നിന്നാണ് തോന്നുന്നത്? ഭഗവാന്റെ പാദങ്ങളിൽ കൂടിയാണ് ഗംഗ വരുന്നത്. അതാണ് ഗംഗയ്ക്ക് പരിശുദ്ധീകരിക്കണം, എല്ലാതും പരിശുദ്ധീകരിക്കാനുള്ള ശക്തി ഗംഗയ്ക്കുള്ളത്. അതാണ് ഗംഗയ്ക്ക് എന്തിന്റെ സ്മെല്ലുള്ളത്? തുളസി ഗന്ധമാണെന്ന് പറയുന്നത്, എല്ലാതും ശുദ്ധീകരിക്കാനുള്ള ശക്തി. അപ്പൊ അതിന് പറഞ്ഞ ആത്മനിവേദനം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് ഹരേഷ്ണ. അതേപോലെ തന്നെ അതിലൊരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ശുക്രാചാര്യർ പറയുന്നുണ്ട് അല്ലെ, ആരോട്? ബലി മഹാരാജനോട് പറയുന്നുണ്ട്, ഇത് വരുന്നത് ആരുമല്ല, ഇത് ആരാണ്? മഹാവിഷ്ണു ആണ്, ശ്രദ്ധിക്കണം, ഇത് നിന്നെ ചതിക്കാനുള്ളതാണ്, നീ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ബലി മഹാരാജ് അത് സമ്മതിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാനാണെങ്കിൽ ഭഗവാനിൽ ഞാൻ സ്വയം സമർപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്, എന്താണെങ്കിൽ ഞാൻ സ്വീകരിക്കാം. അപ്പൊ ആരെ വേണ്ടാന്ന് വെച്ചു? ഗുരു പറയുന്ന നിർദ്ദേശങ്ങൾ വേണ്ടാന്ന് വെച്ചു. ആർക്ക് വേണ്ടി? ഭഗവാന് വേണ്ടി. അപ്പൊ ഗുരു ഭഗവാന്റെ എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗുരുവിനെ ഉപേക്ഷിക്കാം. അതാണ് ആ പോയിന്റ്. ഗുരു എന്ന് പറഞ്ഞ ഭഗവാനായിട്ട് അടുപ്പിക്കേണ്ട വ്യക്തിയാണ്. ഗുരു അതിന്റെ എതിരെ നിന്ന് കഴിഞ്ഞാൽ ഗുരുവിനെ ഉപേക്ഷിച്ച് നമുക്ക് കാണിച്ചു തരുന്ന ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ അതാണ് ബലി മഹാരാജിന്റെ ആ കഥയിലൂടെ നമുക്ക്. അതാണ് പിന്നെ ഭഗവാൻ എന്താണ്? ഏത് ലോകത്തിലാണ്? അദലത്തില ഏതിലാ ബലി മഹാരാജ് ഉള്ളത്? ഓർമ്മയുണ്ടായിരിക്കും. പാതാളത്തിലേക്ക് എത്തിയിട്ടില്ല, പാതാളത്തിലല്ല ബലി മഹാരാജ് എന്ന് പറയുമ്പോൾ അതൊക്കെയാണ്. എവിടെയാണ്? സുതലത്തിലാണെന്ന് തോന്നുന്നു. സുതളോ തളാതളോ എന്നറിയില്ല. സുതലത്തിലാണ്. അവിടെ ആരാ? വിഷ്ണു ഭഗവാൻ തന്നെയാണ് കാവലിൽ നിൽക്കാൻ പറഞ്ഞു. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പൊ അത് പറഞ്ഞ ബലി മഹാരാജന്റെ കഥ പറഞ്ഞപ്പോ അതിലേക്ക് വന്നാണ്. ഓക്കെ, അപ്പൊ ശ്രീമദ് ഭാഗവത്തിൽ വിശിഷ്ട വ്യക്തിത്വമായ പരീക്ഷത്തിന് മഹാരാജ ശ്രവണ സാധനയിലൂടെ ജന്മ സാഫല്യം നേടി. അപ്പൊ ഓരോ വ്യക്തികളും പറയാണ് ഓരോ രീതിയിലും. ഇപ്പൊ ആദ്യം പരീക്ഷത്ത് മഹാരാജാവ് ഏതിലാണ്? അത് ശ്രവണത്തിൽ കൂടിയാണ്. പിന്നെ സുഖദേവ ഗോസ്വാമി നമ്മളെ ഭാഗവതം പറഞ്ഞു കൊടുക്കണം ആർക്ക്? പരീക്ഷത്ത് മഹാരാജ്. അപ്പൊ പറഞ്ഞു കൊടുക്കണം, കീർത്തിക്കുകയാണ് അല്ലെ, ഭഗവാനെ പറ്റി കീർത്തിക്കാനാണ് ഭാഗവതം. അപ്പൊ അത് കീർത്തനം കൊണ്ട് ആർക്ക് കിട്ടി? സുഖദേവ ഗോസ്വാമിക്ക് കിട്ടി ആത്മസാക്ഷാത്കാരം.
പിന്നെ വന്ദനം അക്രൂരം വഴി, പിന്നെ പ്രഹ്ലാദൻ സ്മരണ, പിന്നെ അർച്ചന പൂജ അത് പൃഥു മഹാരാജാവ്, പാദസേവനം സൗഭാഗ്യ ദേവതയായ സാക്ഷാ ലക്ഷ്മി ദേവി പാദം സേവിച്ചുകൊണ്ടിരിക്കണം അല്ലെ. അങ്ങനെ ഓരോരുത്തരെ പറ്റി പറഞ്ഞു. ദാസ്യത്തിൽ ഹനുമാൻ, സഖ്യത്തിൽ അർജുനൻ, ആത്മനിവേദനം വഴി ബലി, മഹാബലി ചക്രവർത്തിയും അഭീഷ്ടേക ഫലങ്ങൾ നേടി. അങ്ങനെ ഓരോരുത്തർ 9 തലത്തിലുള്ള 9 വലിയ വലിയ ഭക്തന്മാരെ പറ്റി നമുക്ക് പറഞ്ഞു തരാണ്. പരിഷത്ത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യന്റെ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ടത് കൃത്യമെന്ന് സുഖദേവൻ ഉത്തരം പറഞ്ഞു. അപ്പൊ മരണസമയത്ത്, കാരണം നമുക്കറിയാം പരിഷത്ത് മഹാരാജ് മരിക്കാൻ പോകണ അല്ലെ, 7 ദിവസത്തിനുള്ള ദശകം കടിച്ചു മരിക്കുന്നുള്ള ശാപത്തില് മരിക്കാൻ പോണത്. അപ്പൊ ഇനി ഇത്ര ഉള്ളൂ എന്ന് എനിക്കറിയാം. അപ്പൊ അതിനു വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ട, ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് പറയുമ്പോഴാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് തസ്മാത് ഭാരത സർവാത്മ ഭാഗനീശ്വര ഹരി ഹരേഷ്ണ പ്രഭുജി, ഞാൻ ഒന്ന് ലീവ് ചെയ്തോട്ടെ. ശരി മാതാജി. ഹരേഷ്ണ സ്വദേവ്യ കൃത്യത്വശ്ച സമർത്ഥ്യശ്ചേജയത ഭയം. അത് എല്ലാ വ്യാകുലകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിൽ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനെയും പാപഹരനെയും സർവ്വജീവികളുടെയും അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും വേണം. ഇപ്പൊ വീണ്ടും നമ്മളോട് ഭാഗവതത്തിലെ പറയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് സമയം അടുക്കും തോറും, അതിന് ജനറൽ ആയിട്ട് നമ്മൾ പറയാം അല്ലെ, മരണസമയത്ത് ഭാഗവതം വായിക്കണം എന്നൊക്കെ ജനറൽ ആയിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം അതാണ്. കാരണം എന്താണ്, ഈ സമയത്ത് നമുക്ക് ആ കഥകൾ കേൾക്കുന്നതിലൂടെ, ആ ശ്രവണത്തിൽ കൂടി ഉണ്ടാവുന്ന ഗുണങ്ങളാണ് പറയുന്നത്. കാരണം ആ കീർത്തനം നമ്മൾ കീർത്തിക്കണ് അല്ലെ, കേൾക്കണ്, സ്മരിക്കണതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേ നമ്മളിലുള്ള ആ വ്യാകുലതകളിൽ നിന്ന് മരണഭയം ഇതൊക്കെ നമ്മൾക്ക് പതുക്കെ പതുക്കെ മാറി വരും. അത് നമ്മൾ ശ്രദ്ധിച്ചാലേ അല്ലെ, മരണ വീട്ടിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അതൊക്കെ. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രി കാലങ്ങളിൽ ഇന്ദ്രിയെയും നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങൾ കുടുംബ രക്ഷണത്തിന് വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിന് വ്യാപൃതരായിരിക്കും. ഇപ്പൊ നമ്മൾ സാധാരണ ഇതാണ്, നമുക്കറിയാം അർത്ഥ ധർമ്മ കാമ മോക്ഷ, ഈ 4 കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന അർത്ഥവും കാമവും, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കും, അതിനുവേണ്ടി പണി ചെയ്യും, ഫിനിഷ് അല്ലേ. അപ്പൊ പൈസ ഉണ്ടാക്കാം, എൻജോയ് ചെയ്യാം. ധർമ്മവും ഇല്ല, മോശവും ഇല്ല. സത്യം പറഞ്ഞാൽ മോശം കഴിഞ്ഞിട്ടാണ് ശരിക്കും ഭക്തി വരുന്നത്. അപ്പൊ ഈ ധർമ്മം തന്നെ നടക്കണില്ല, മോശത്തിന് പിന്നെ ചിന്തിക്കാനില്ല. അപ്പൊ ഈ 2 കാര്യങ്ങളാണ് നടക്കുന്നത്. അതാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിയുന്നതിലോ സംസാരിക്കുന്നതിന് പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല, അതിനെപ്പറ്റി ചിന്തിക്കാനേ സമയമില്ല. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളെല്ലാം ഭഗവാൻ എല്ലാ തലത്തിലും വെച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയനാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ പറ്റി കറക്റ്റ് ആയിട്ട് എല്ലാ വേദങ്ങളായാലും ഉപനിഷത്തുകളായാലും 108 ഉപനിഷത്തുകളിൽ 4 വേദങ്ങൾ, അതിന്റെ 4 ഉപവേദങ്ങള്, പിന്നെ നമുക്കറിയാം 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, ഇതൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അൾട്ടിമേറ്റ് എല്ലാതും പറഞ്ഞു തരുന്നത് ഭഗവാനെ. അത് ഭക്തിരസാമൃത സിന്ധുവില് കറക്റ്റ് ആയിട്ട് കോട്ട് ചെയ്യുന്നുണ്ട്. ഭഗവാനെ പറ്റിയിട്ടുള്ള പറഞ്ഞിട്ടുള്ള പുരാണങ്ങൾ, ഭവിഷ്യപുരാണം, ബൃഹത്തേശ്വര പുരാണം, പിന്നെ പത്മപുരാണം, സ്കന്ദപുരാണം, നാരദീയ പുരാണം, അങ്ങനെ പുരാണങ്ങൾ കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ ഇതിലെല്ലാത്തിലും പറയുന്നതാണ് ഭഗവാൻ പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയനാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരുവന് പ്രായാണകാലത്തെ ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങൾ സ്മരിക്കാൻ എന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെ കഴിയും? നമ്മൾ ഭഗവാന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആ സമയത്ത് ഭഗവാനെ നമ്മൾ എങ്ങനെ ഓർക്കാം? ഇതാണ് ചോദ്യം. നമുക്ക് ചിന്തിക്കാനും പറ്റില്ല. ഒരു വ്യക്തിനെ പറ്റി, നമുക്ക് അറിയാത്ത ഒരു വ്യക്തിനെ പറ്റി നമുക്ക് ആ സമയത്ത് എങ്ങനെ സ്മരിക്കാൻ പറ്റും? ഇപ്പൊ ജനറലായിട്ട് ഭൗതികതയിൽ നമുക്ക് ഒരു വ്യക്തിയെ നമുക്ക് ഒട്ടും അറിയില്ല, ആ വ്യക്തിനെ പറ്റി നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിനെ സേവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിനെ നാളെ നമുക്ക് ഓർമ്മിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഭഗവാനെ കാണുകയോ പ്രവർത്തിക്കുകയോ സ്മരിക്കുകയോ സേവനം ചെയ്യാതെ നമുക്ക് ലാസ്റ്റ് സമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ വേണം. അപ്പൊ നമുക്ക് സ്മരിക്കാൻ കഴിയില്ല. അപ്പൊ അത് ഏറ്റെടുക്കുന്ന ആരാണ്? പിന്നെ ഭഗവാനെ സ്മരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആ ഡ്യൂട്ടി ആരും ഏറ്റെടുക്കാം? ആരാണ് നമ്മളെ കൊണ്ടുപോകണത്? യമധർമ്മൻ. യമധർമ്മൻ അല്ലേ? ഭഗവാൻ ഇല്ലാത്ത സ്ഥലത്ത് യമധർമ്മനാണ് വരുന്നത്. കിങ്കരന്മാരായിട്ട് വരും.
സിമ്പിൾ ആയിട്ട് പറഞ്ഞു. കിങ്കരന്മാരിന് ആദ്യം വരാം. അവര് വന്നിട്ട് നമ്മളെ പറയാന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളതാണ്, എനിക്കറിയില്ല മുഴുവനായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു വരാൻ വിഷമായിരിക്കും. കാരണം നമ്മൾ സിമ്പിൾ ആലോചിച്ച് നോക്കിയാൽ, ഒരു വാടക വീട്ടിൽ തന്നെ കുറച്ച് നാൾ നിന്നു അല്ലേ, അവിടുന്ന് വരാൻ നമുക്ക് വിഷമമാണ്. ഒന്നില്ലെങ്കിലും വെറുതെ വിഷമം വരും അല്ലേ. ജനറൽ ആയിട്ട് നമ്മൾ ഒരു വീട്ടിൽ കുറച്ച് നാൾ പോയി നിന്നേക്കും, നമ്മുടെ റിലേറ്റീവിന്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കുറച്ച് നാൾ വീട്ടിൽ നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പോരാൻ എന്തൊക്കെ പറഞ്ഞാലും, ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ഉണ്ടായാലും പോരാൻ നേരത്തെ നമുക്ക് ഒരു വിഷമായിരിക്കും ഇല്ല. അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ലേ? ഫീൽ ചെയ്യും അല്ലെ? ജനറൽ ആയിട്ട് എല്ലാവരും ഫീൽ ചെയ്യും അല്ലേ? അപ്പൊ നോക്കിയേ, നമ്മുടെ ആത്മാവ് ഇത്രയും കാലം, എത്ര 70, 80 എത്ര വയസ്സാണ്, അത്രയും കാലം നമ്മുടെ ശരീരത്തിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ഒരാൾ വന്നിട്ട് പറയണു വായ സമയമായി പുറത്തേക്ക് ഇറങ്ങാൻ പറയും, നമ്മ ഇറങ്ങുമോ? ഇറങ്ങൂല. മനസ്സിലായില്ലേ? അതാണ് നമ്മളെ ഇവര് വരുമ്പോള്, കിങ്കരന്മാര് വരുമ്പോ നമ്മൾ ഇറങ്ങൂല. നമ്മൾ ആ മരണവെപ്പറ അവർ പിടിച്ച് വലിച്ച് പുറത്തേക്കാണ്ട് എടുക്കും. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ മരണവേദന, അവിടെയാണ് മരണവേദന വരുന്നത്. മനസ്സിലായി? ആ സമയത്ത് നമുക്ക് വിട്ടുപോകാൻ തുടങ്ങൂല. കാരണം അപ്പുറത്ത് നമ്മളെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ നിൽക്കാണ്. ഇവരൊക്കെ വിട്ട് നമ്മൾ പോകേണ്ട കാര്യം ആലോചിക്കുമ്പോ നമുക്ക് ചിന്തിക്കാനും പറ്റില്ല. അപ്പൊ നമുക്ക് വേദന വരും. അതന്നെ, അതാണ് മരണവേദന എന്ന് പറഞ്ഞത്. നമ്മളെ വിട്ടുപോകാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇവര് നമ്മളെ കൊണ്ടേ പോകും. മനസ്സിലായി? അങ്ങനെ ആ കൊണ്ടുപോണ രംഗങ്ങളൊക്കെ ശരിക്കും ഗരുഡ പുരാണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ഗരുഡ പുരാണം ആരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും വായിച്ചു നോക്ക്. നല്ല രസമാണ് അത്. ആ കൊണ്ടുപോണത് നമ്മളെ ഓരോ ലോകങ്ങളിലും, പല ലോകങ്ങളിലേക്ക് ഇങ്ങനെ പല ലോകങ്ങൾ കാണുന്നതും, പിന്നെ ഇവിടെ ചെയ്യണ ബലികർമ്മങ്ങൾ ചെയ്യണതിന്റെ അതിന്റെ ബെനിഫിറ്റ്സുകളൊക്കെ നമുക്ക് കിട്ടണതൊക്കെ അതിൽ വർണ്ണിക്കുന്നുണ്ട്. നമുക്ക് ഇവിടത്തെ നമ്മുടെ ബന്ധുമിത്രാദികൾ തരുന്ന എന്തെങ്കിലും ഒരു കാര്യമാണ് നമുക്ക് അവിടെ ദാഹം നമുക്ക് മാറ്റാൻ കിട്ടുന്നത്. നമ്മളെ ശരീരത്തിനൊക്കെ ഭക്ഷണം, അങ്ങനെയാണ് അതിന്റെ ഒരു കണക്ക് വരുന്നത്. അപ്പൊ അത് പറഞ്ഞത് അതാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും ഓർമ്മിക്കാൻ കഴിയില്ല നമ്മളത് പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ. ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. അപ്പൊ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. അത് ചെയ്യാൻ പറ്റാത്ത കാരണങ്ങളാണ് നമ്മൾ എന്താണ് ഭഗവത് സേവനം നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങൾ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ ഈ വിദ്യയാണ് എങ്ങനെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. നമുക്ക് സ്പെഷ്യൽ ടെക്നിക്സ് ഒന്നും അറിയില്ല. നമ്മൾ അത്തരം താഴ്ന്ന ലെവലിലാണ്. അപ്പൊ അത് കാരണം കൊണ്ട് പറഞ്ഞത് അതെങ്ങനെയാണ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവത് ഉപാസന. ഭഗവാൻ ഉപാസിക്കുമ്പോൾ നമുക്കിത് തന്നെത്താനെ നമ്മൾ പഠിക്കും. അതാണ് പ്രത്യേകത. അല്ലാണ്ട് നമുക്കിത് പഠിക്കാൻ പറ്റില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എങ്ങനെ? ഭഗവത് ഉപാസനയില് നമ്മൾ ഓട്ടോമാറ്റിക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, പ്രസാദം ഭഗവാന് നിവേദ്യം അർപ്പിച്ചതിന് ശേഷം നമ്മൾ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അവിടെ തന്നെ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ എക്സാമ്പിൾ. അങ്ങനെ എല്ലാതും നമ്മൾ നിയന്ത്രണ വിധേയമായി മാറും. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യുമുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമുക്കതിന്റെ ഫലം ആ മൃത്യുമുഹൂർത്തത്തിൽ നമുക്കത് പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കും എന്ന് പറയാണ് ഹരേഷ്. അതാണ് ഈ മന്ത്രത്തിന്റെ സാരാംശം. ആ മൃത്യുമുഹൂർത്തത്തില് ഒരു ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ് 17ാമത്തെ മന്ത്രം. അപ്പൊ ഭഗവാനോടാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മളെ വേദങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉപനിഷത്തായി ഈശാവാസ്യ ഉപനിഷത്തിൽ 17ാം മന്ത്രത്തില് ആ ഭക്തൻ താൻ മരിക്കുന്ന സമയത്ത്, ശരീരം ഭസ്മമായി തീരുന്ന സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കണാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ആ ഭക്തൻ അത് ഓർമ്മിക്കാനുള്ള കഴിവുണ്ട്. കാരണം എന്താണ്? ആ ഭക്തൻ സ്ഥിരമായിട്ട് ആ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ട്. അപ്പൊ നമ്മളും അതേപോലെ ചെയ്യണം. അതാണ് ചുരുക്കി പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അപ്പൊ എല്ലാവരും നാം ജപം തുടങ്ങുമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. 8ലേക്ക് എത്തിയില്ല എല്ലാവരും? 8ലേക്ക് എത്താത്തവര് 8ലേക്ക് എത്താം. നാമജപം. ഹരേ കൃഷ്ണ. ശരീരം പോയാൽ യമധർമ്മൻ കൊണ്ടുപോയാലും 3 ദിവസം വരയ്ക്കും ആ ശരീരത്തിനെ ചുറ്റിപ്പറ്റി ആത്മാവ് നിക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. വിട്ടൊന്നും പോവില്ല. പിന്നെ കുറച്ചു കാലം ഇവിടെ വന്ന് നോക്കും. വന്ന് നോക്കുക. നിഴൽ മാതിരി കാണുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ലെ ഹരേഷ്ണ? പറയുന്നത് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പേടിപ്പിക്കുക. പേടിപ്പിക്കല്ല, അതെ ഞങ്ങളുടെ ഒരു ചേർത്തിയമ്മ മരിച്ചപ്പോ അങ്ങനെ നിഴല് മാതിരി വന്ന് ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോ നിഴൽ മാതിരി വിളിച്ചപ്പോ അതാ അമ്മോട് ചോദിക്കുന്നു പറഞ്ഞ് നോക്കിയപ്പോ നിഴൽ മാതിരി അവിടെ കണ്ടു, പിന്നെ പോയി. ഓക്കെ. അപ്പൊ അത് നമ്മൾ ഗരുഡ പുരാണത്തില് നമ്മള് വായിച്ച ഗരുഡ പുരാണം കിട്ടും നമുക്ക്, ചെറിയൊരു ബുക്കാണ്. അതില് കുറെ ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കുന്നുണ്ട്, മരണാന്തര ജീവിതങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അതിൽ വർണ്ണിക്കുന്നുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അത്. അതിൽ 28 നരകങ്ങളൊക്കെ പറ്റി പറയുന്നുണ്ട്. നമ്മൾ പാതാളത്തിന്റെ അടിയില്, നമ്മൾ പാതാളം വരെ അല്ലേ പറയുന്നുള്ളൂ അല്ലേ? പാതാളത്തിന്റെ താഴെ അതാണ് 28 നരകങ്ങൾ എന്ന് പറഞ്ഞു. അയ്യോ 28 നരകങ്ങളെ പറ്റിയൊക്കെ വർണ്ണിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയില്ല, കാരണം നമ്മൾ ആരും അവിടെ പോയിട്ടില്ലാത്ത ആരോണ്ട് നമുക്കിപ്പോ അത് അറിയില്ല. എന്നാലും ജനറൽ ആയിട്ട് നമ്മളെ ഗ്രന്ഥങ്ങൾ അത് ക്ലിയർ ആയിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. അയ്യാ ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അപ്പൊ ഇതില് ബേസിക് ആയിട്ട് പറയുന്നത് 2 പോയിന്റ് ആണ്. ഒന്നെന്ന് പറഞ്ഞത് 2 ഡ്യൂട്ടി നമ്മളുണ്ട്. ഒന്ന് നമ്മളെ ശരീരത്തെ, ഒന്ന് നമ്മളെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന കാര്യം, 2 നമ്മളെ ശരീരത്തിന് വേണ്ടി ചെയ്യണം. ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ ആത്മാവിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യണം. അതായത് ഭഗവത് സേവനം, നാമജപം, ഇതൊക്കെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. രണ്ടാമത്തെ ശരീരത്തിന്റെ കാര്യം നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടതല്ല, ശരീരം തന്നെ ഏറ്റെടുത്തോളൂ അല്ലേ? നമുക്ക് ഉറക്കം വരണേ നമ്മൾ ഉറങ്ങിക്കോളും, അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യണ്ട അല്ലെ? വിശക്കുമ്പോൾ വിശക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അത് റെഡിമെയ്ഡ് ആണ്, അല്ലെങ്കിൽ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ ചെയ്യണം. അത് ചെയ്താലാണ് നമ്മൾ ആ മരണസമയമാകുമ്പോ നമുക്ക് ആ സ്മരണ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. പരീക്ഷണം. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ അതില്? ആരെങ്കിലും ഇന്നിപ്പോ ഒരു 5 മിനിറ്റ് ഉള്ളൂ. നമുക്ക് ആരെങ്കിലും കീർത്തനം ചെല്ലുന്നവരുണ്ടോ? കഥ പറയുന്നവരുണ്ടോ? ആരെങ്കിലും വീഡിയോ ഓഫ് ചെയ്തവരാരെങ്കിലും പറയുന്നുണ്ടോ? പ്രഭുജേ, ആ ഞാനൊരു കീർത്തനം ചൊല്ലിയ കീർത്തനം. ആ ശരി പ്രഭു. ഹരേ കൃഷ്ണ. കീർത്തനം ചൊല്ലു പ്രഭു. ഹരേ കൃഷ്ണ. നാളെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം കേട്ടോ. 16, 17 അല്ലേ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുള്ളത്? 16 ചെയ്തു, 17 ഉള്ളു അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് പ്രഭുവിന്റെ ഭാഗം ഒരു കീർത്തനം ചൊല്ലിട്ട് നമുക്ക് നിർത്താം. കഥയും കീർത്തനമൊക്കെ പഠിച്ചു വയ്ക്കാം. കീർത്തന കഥ, പിന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളെ മഹിമ, പറയുന്നതാരാ വായിക്കുന്നത്? രമേഷ് പ്രഭു. രമേഷ് പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണതരാം ഗോപാല മുകുന്ദ, വെണ്ണതരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണതരാം ഗോപാല മുകുന്ദ, വെണ്ണതരാം ഗോപാല. നൃത്തം ഞാനെങ്ങനെ ആടും സഖികളെ, നൃത്തം ഞാനെങ്ങനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണതരാം ഗോപാല മുകുന്ദ, വെണ്ണതരാം ഗോപാല. വെണ്ണയെനിക്ക് ആദ്യമായി നൽകണം, വെണ്ണയെനിക്ക് ആദ്യമായി നൽകണം, തന്നിടുക വെണ്ണം വേഗ സഖികളെ, തന്നിടുക വെണ്ണ വേഗം സഖികളെ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണതരാം ഗോപാല മുകുന്ദ,
വെണ്ണ തരാം ഗോപാല വെണ്ണ തിന്നേനഹം ക്ഷീണമെല്ലാം തീർന്നു വെണ്ണ തിന്നേനഹം ക്ഷീണമെല്ലാം തീർന്നു പാടു സഖികളെ നൃത്തം ഞാൻ വെക്കുന്നു പാടു സഖികളെ നൃത്തം ഞാൻ വെക്കുന്നു നൃത്തമാടു കൃഷ്ണ നടനമാടു കണ്ണ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി പ്രഭു. പ്രഭുജി. ശരി പ്രഭു. ആ കുഴപ്പമില്ല പ്രഭു. ഹരേ കൃഷ്ണ. കൃഷ്ണ നമ്മള് ഭഗവാന്റെ പാട്ടുകളല്ലേ നല്ലത് തന്നെയല്ലേ പ്രഭു? ഭയങ്കര വിറവലായി പോയി. അത് കുഴപ്പമില്ല. അത് എല്ലാവർക്കും ഉണ്ടാവണാണ്. ഒരാൾക്കെന്നല്ലേ നമ്മള് ഭൗതികതയിലുള്ള വ്യക്തികളാ. ഹരേ കൃഷ്ണ. അത് തന്നെ വലിയൊരു അനുഗ്രഹമല്ലേ. പിന്നെ ആരെങ്കിലും പാടുന്നെന്താ? ഒരു 2 മിനിറ്റ് ഒരു പാട്ടും കൂടെ കീർത്തനം. നമസ്തേ പ്രഭുജി. രമ മാതാജി പാടുന്നുണ്ടാ? ഒരു രുക്മിണി സ്വയംവരാണ്. മംഗളം മംഗളം ലോകനാഥേ മംഗളം മംഗളം മാരുദേശ മംഗളം നൽകട്ടെ 2 പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥൻ മാരുദേശൻ